എപ്പോഴും ആനന്ദകരമായിട്ടുള്ള ഒരു ജീവിതം അവർക്ക് പ്രദാനം ചെയ്യാൻ. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് റജീന എന്ന് പറഞ്ഞ മോളുണ്ടല്ലോ, റജീന ഒരിക്കലും ഒരു ഇന്ന് നമ്മളൊരു കല്യാണ പരിപാടി വയനാട്ടില്, വയനാട്. അപ്പൊ അങ്ങോട്ട് പോവാണ്. യെസ്, വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാം. കിട്ടുന്ന ഏറ്റവും വലിയ സപ്പോർട്ടും സന്തോഷവും നിങ്ങൾ തരുന്ന ഏറ്റവും വലിയ റിവാർഡ് അവാർഡ് പറയുന്നത് നിങ്ങളുടെ ഈ സന്തോഷവും നിങ്ങളുടെ ഈ പെരുമാറ്റവും നിങ്ങൾ കാണുമ്പോൾ ചിരിയാണ്. അപ്പൊ എല്ലാവരും, അപ്പൊ എന്താ പറയുക, ഇവരുടെ ജീവിതത്തിൽ എല്ലാവരും ഹൈറും വർക്കത്തും പഠിച്ച പ്രധാനം ചെയ്യട്ടെ. നമുക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയത് പ്രാർത്ഥനയാണ്, ഇവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. പിന്നെ സാധാ ഒരു മണവാട്ടിമാരി അല്ലാതെ നമ്മുടെ റജീന ഉള്ളത്, റജീനന്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെ ആണെങ്കിലും റജീന ഉണ്ടല്ലോ, ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ റജീന അട്രാക്ട് ചെയ്തിട്ടുള്ള എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, റജീന അണ്ണാരെ കണ്ണന് തന്നാലാവുന്നതെന്ന് അതിന്റെ അപ്പുറം ഒരുപാട് സംഗതികൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേരെ കണ്ടിട്ട് തന്റെ അതേപോലുള്ള ആളുകളെ ചേർത്ത് പിടിക്കാനും അവർക്ക് സഹായം ചെയ്യാനും അറിഞ്ഞും അറിയാതെയും, അതായത് പുറത്തേക്കൊന്നും അറിയില്ല റജീന ചെയ്യുന്ന പല സംഗതികളും, നമ്മളൊക്കെ അറിഞ്ഞു വന്നിട്ടുണ്ടല്ലോ. റജീന ചെയ്തിട്ടുള്ള സംഗതികൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ബിഗ് സീറോ ആണ്, നമ്മളൊക്കെ ബിഗ് സീറോ ആണ് റജീനാന്റെ മുമ്പിൽ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് എല്ലാ ആവതും തന്നിട്ട് പഠിച്ചോനെ, അതായത് കൈയും കാലും അതേപോലെ എല്ലാ എല്ലാവിധം എവിടേക്ക് വേണമെങ്കിലും നമുക്ക് ഓടിയെത്താം. ഇതെന്ന ഈ പരിമിതിയിൽ നിന്നുകൊണ്ട് റജീന ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാല് റംഷീദിന് കിട്ടിയിട്ടുള്ള വലിയൊരു ഗിഫ്റ്റാണ്, പടച്ചവൻ കൊടുത്തിട്ടുള്ള വലിയൊരു ഗിഫ്റ്റാണ്. അപ്പോ റംഷീദ് അത് നല്ല പോലെ കൊണ്ടുനടക്കുക. പിന്നെ അത് മാത്രമല്ല, ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും സമാധാനം ഉണ്ടാവട്ടെ എന്ന്. എന്താ പറയുക, പൈസയും മുതലും പണമൊക്കെ അതൊക്കെ എത്രയും പെട്ടെന്ന് തീരും. സമാധാനപൂർണമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ജീവിതം അതാണ് നമുക്ക്. പിന്നെ അതേപോലെ തന്നെ ഇവർക്ക് നല്ല മക്കൾ, സാലിയായിട്ടുള്ള മക്കൾ ഉണ്ടാവട്ടെ, എല്ലാവർക്കും ദീർഘായുസ് കൊടുക്കട്ടെ. പിന്നെ എന്താ പറയുക, ഇന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇതൊക്കെ തന്നെയുള്ളു, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഇവരെ ഉൾപ്പെടുത്തുക. പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ വന്നപ്പോണ്ടല്ലോ, നിങ്ങളുടെ സ്വീകരണം, നിങ്ങളുടെ സ്നേഹം, ഓരോരുത്തരുടെ മുഖത്തുള്ള പുഞ്ചിരി, ഈ കൂടി നിൽക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടത്തൊക്കെ ഒരു ഉത്സവ പ്രതീതി ഉണ്ടാക്കി എന്ന് പറയല്ലേ. ഞാൻ ഇത്രയും എക്സ്പെക്ട് ചെയ്തിട്ടില്ല കേട്ടാ, ഞാൻ ഒരു കല്യാണം, ചെറിയൊരു കല്യാണം എന്നാ വിചാരിച്ചത്, പക്ഷെ ഇത് ഇവിടുന്ന് തുടങ്ങണ്ടല്ലോ. അപ്പൊ നിങ്ങൾ ഈ നാട്ടുകാരുടെ സ്നേഹവും ഒത്തൊരുമയും അതൊക്കെ എന്താ പറയുക, മറ്റുള്ളവർക്ക് കൂടി മാതൃകയാണ്. ഇവിടെ കയറി വരുമ്പോ തന്നെ ഈ ഒരു കല്യാണത്തിന്റെ ആ പോസിറ്റീവ് എനർജി എല്ലാവിടെയും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ജംഷീറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരുപാട് കാലമായിട്ട് ഞങ്ങൾ തമ്മിൽ അങ്ങോട്ട് ഇങ്ങോട്ട് കാണാൻ ആഗ്രഹിച്ചാണ്, പക്ഷെ ഞങ്ങളെ കണ്ടുമുട്ടുന്ന ഒരു മുഹൂർത്തം എന്ന് പറഞ്ഞാൽ വളരെയധികം നല്ലൊരു മുഹൂർത്തത്തിലാണ് കണ്ടുമുട്ടുന്നത്.
ജംഷീർ ഒരുപാട് കാലമായിട്ട് ജംഷീർ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, തെറ്റ് പൂർണ്ണമായിട്ട് എന്റെ മേലാണ്. എന്താ വെച്ചാൽ ജംഷീർ വിളിക്കുക എന്നുള്ള കടമയുള്ളൂ, ചെല്ല എന്നുള്ള കടമ എന്റെയാണ്, അതെനിക്ക് കൂടിയിട്ടില്ല. പക്ഷെ ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടാനുള്ള വലിയൊരു വേദിയും കൂടിയായി ഇത്. അതിന് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ജംഷീറിന്റെ ഏറ്റവും വലിയ ഗിഫ്റ്റ്, നമുക്ക് ആർക്കും കൊടുക്കാൻ പറ്റാത്ത ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് ഈ പാടുന്നവര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് പടച്ചവന്റെ പ്രത്യേകമായിട്ടുള്ള ഒരു അനുഗ്രഹമുള്ള ആൾക്കാരാണ്. പാടാൻ എല്ലാവർക്കും കഴിയൂല. പാട്ട് പാടുന്നവൻ പാടുന്ന ആ മധുരമായിട്ടുള്ള, ഞാനൊക്കെ പാടിയ ഈ സഭ ഇപ്പൊ പിരിച്ചുവിടേണ്ടി വരും ആ കോലത്തിൽ. അപ്പൊ ഈ പാടാനുള്ള കഴിവുണ്ടല്ലോ, ആ കഴിവ് പടച്ചവൻ കൊടുത്തിട്ടുള്ള വലിയ ഗിഫ്റ്റാണ്. മറ്റുള്ളവരെ ആസ്വദിപ്പിക്കാനുള്ള കഴിവ്, അതുകൊണ്ടാണ് പാട്ടുകാർക്ക് ഇത്ര ഇൻഫ്ലുവൻസ് ആവുന്നത്. അപ്പോ നല്ല രണ്ട് പാട്ട് പാടിത്തരും, അതാണ് ഏറ്റവും വലിയ ഗിഫ്റ്റ്. നമ്മൾക്കിടയിലും ഇത്രയും പരിമിതി വെച്ച് ഇവിടെ വന്ന് നമ്മളെയൊക്കെ സന്തോഷിപ്പിച്ച ജംഷീറിന് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഈ പറഞ്ഞ മാതിരി തന്നെ ഇവരൊക്കെ പരിമിതികൾ, അതായത് നമുക്ക് ഇത്രയൊക്കെ സൗകര്യം ഉണ്ടായിട്ട് നമ്മളിവിടെ എത്തിപ്പെടാൻ തന്നെ പാടുപെട്ടു. പക്ഷെ ഇവരൊക്കെ പുലർച്ചെ 4 മണിക്കോ 5 മണിക്കൊക്കെ എണീറ്റ് യാത്ര ചെയ്ത് ഇവിടെ എത്തിയതാണ്. അപ്പൊ ഇവർക്കൊക്കെ എല്ലാവിധ ഭാവുകളും നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ നമ്മളൊക്കെ ഉൾപ്പെടുത്തണം കേട്ടോ. ഇത്രയേ ഉള്ളൂ, നിങ്ങൾ തരേണ്ട ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് അത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നന്ദിയുണ്ട്. എന്നെ കേട്ട് ശ്രവിച്ച് സഹിച്ച് നിന്ന് എല്ലാവർക്കും നന്ദി. നമ്മുടെ പരിപാടിയോട് ആരംഭിക്കുകയാണ്. നമ്മുടെ ചില സാങ്കേതിക കാരണങ്ങളാൽ നമ്മുടെ പരിപാടി എന്താ പറയാ കുറച്ച് ലേറ്റായി. അപ്പൊ ഒരിക്കലും കൂടി എല്ലാവരും കൈയടിക്കും. ഞങ്ങൾ എല്ലാവരും ഒരു മുഖ്യാതിഥി കൂടെ ഉണ്ട്, വേൾഡ് ഫേമസ് ആസിം വെളിവണ്ണ. ഇത്ര പഞ്ചിൽ പറഞ്ഞ മുന്നേ ഞാൻ പഞ്ചിൽ പറഞ്ഞിട്ട് പകരം സുഹൃത്താണ്. ഞാൻ തിന്നുമ്പോ വിചാരിച്ചില്ല അവസരം കിട്ടാൻ അവസരം കിട്ടും. ഏതായാലും ഇപ്പൊ ഞാൻ തിന്നു, ഞാൻ വേറൊരു ഹാരാണ്. അതുകൊണ്ട് ഏതായാലും വന്ന ചോദിച്ചു വിയപ്പറയും വിയമ്മൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. നമ്മളെ ജീവിതത്ത നമ്മളെ വലിയൊരു ചങ്കാണ് അത്. ആദ്യം ഒരുപാട് അവരൊക്കെ തിരിച്ചിരുന്ന് കൊടുക്കുന്ന ആളാണ് വലിയ മുതലാണ് ഇരിക്കുന്നത്. അപ്പം അവരുടെ കല്യാണത്തിന് വരാനും നല്ല മനം നീക്കാൻ പറ്റിയൊരു സന്തോഷമുണ്ട്. പിന്നെ നമ്മളുടെ ഒരുപാട് മുത്തുമണികള് പറയുന്നത് തോന്നൽ നമ്മളെ അറിയുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പം അത് ഒരുപാട് കാണാനും ഓരോ പറയുന്നത് ഞാന് ചേരുമ്പോ കവിതയ്ക്ക് മുമ്പ് ലിസ്റ്റ് ചെയ്താൽ വന്നിട്ടുണ്ടായിരുന്നു പേര്, അതൊക്കെ പേര് പറയാനാണ്. അപ്പൊ നമ്മളെ ശിബിലി ഉണ്ട്, പിന്നെ കൊറേ ആൾക്കാരുണ്ട് പേരൊക്കെ പറയാന്ന് പറഞ്ഞാല് അങ്ങനെ ലിസ്റ്റുള്ള മര്യാദയാണ്. ഒരാളെ പേര് മുപ്പായാലും എന്താ പറയാ, ഞാൻ ചേർത്ത് പഠിക്കുന്ന മക്കൾ ഇത്രത്തോളം എനിക്ക് സ്നേഹം സമ്മാനിക്കുന്നു, എത്ര വില എനിക്ക് നൽകുന്നു, ഞാൻ എന്താണെന്ന് മനസ്സിലാക്കുന്നു, അതൊക്കെയാണ് എന്റെ സംവാദം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ എങ്ങനെ ജനിക്കുന്നു എന്ന് ആരും ചോദിക്കൂല. പക്ഷെ അവിടെ ആ ജനനം കൊണ്ട് എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നാണ് ചോദ്യം. ജനങ്ങൾ ചോദിക്കും അവർക്കൊന്നും നടക്കാൻ കഴിയില്ലല്ലോ, അവർക്കൊന്നും ഇരിക്കാൻ കഴിയില്ല, സംസാരിക്കാൻ കഴിയില്ല. നമുക്കെല്ലാത്തിനും കഴിയും, പക്ഷെ നമ്മൾ മനസ്സുകൊണ്ട് ശക്തി പ്രാപിച്ചു കഴിഞ്ഞാൽ ആർക്കും നമ്മളെ തളർത്താൻ കഴിയില്ല. എന്റെ ലൈഫിൽ ഞാൻ ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ടുണ്ട് നടക്കാനായാലും. എന്റെ ഉമ്മ എന്ന് പറയുന്നത് ഉമ്മ മാത്രമല്ല ഉപ്പയും കഷ്ടപ്പെട്ടിട്ടുണ്ട് രണ്ടാളും. ഉപ്പ എനിക്ക് വേണ്ടി പൈസ അയക്കുന്നു, ഉമ്മ അത് ആശുപത്രി കൊടുക്കുന്നു. അത് എന്താ ഒരു നിലയില് ഞാൻ കിടന്ന കിടപ്പിലുണ്ടായിരുന്ന കുട്ടികള്
ഇപ്പോഴും പലർക്കും ഈ നാട്ടിൽ തന്നെ എല്ലാവർക്കും അറിയാം. എന്താ പറയാ, ഇരിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ നിന്ന് എന്നെ ഇവിടത്തോളം എത്തിക്കാൻ കഴിഞ്ഞത് എന്റെ ഉപ്പയുടെയും അമ്മയുടെയും ആ ഒരു പ്രയത്നം കൊണ്ട് തന്നെയാണ്. പക്ഷെ അവർക്കൊന്നും കഴിയില്ല എന്നും പിന്നെ അവർക്കൊന്നും ഭാവിയില്ല എന്നും തന്നെ മൂലയിലിടരുത്. ആരും അവർക്കുണ്ട് സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളൊക്കെ, ആഗ്രഹങ്ങളും ഉണ്ടാവും. അപ്പൊ അത് എല്ലാരും കണ്ടെത്തി എന്താ അവർക്ക് എന്താണോ താല്പര്യം അതിന് വിട്ടുകൊടുക്കുക. അവരെ എല്ലാവരുടെ ഉള്ളിൻ്റെ ഉള്ളിലും ഒരാഗ്രഹം കിടക്കുന്നു, എനിക്ക് ഇന്നേ ആളാവണം, എനിക്ക് കളക്ടർ ആവണം, എനിക്ക് IAS പഠിക്കണം, എനിക്ക് സ്കൂൾ ടീച്ചർ ആവണം എന്നുള്ളത്. എന്റെ ഡ്രീം എന്ന് പറഞ്ഞാൽ ഞാൻ സോഷ്യൽ സർവീസ് ചെയ്യാന്നുള്ളതായിരുന്നു. അതായത് പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല ഞാൻ ആദ്യം പറഞ്ഞേക്കാം, പിന്നെ എന്നെ പോലുള്ള ആൾക്ക് ഒരു തണലാവുക എന്നുള്ളതായിരുന്നു. അതെന്നെ കൊണ്ട് ഇത്രത്തോളം കഴിഞ്ഞെങ്കിൽ ഇനി അങ്ങോട്ട് വരും. ഇനി മുതൽ ഞാൻ ഒറ്റയ്ക്കില്ലല്ലോ, ആണോ? പിന്നെ എന്താ പറയാ, ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും സസ്പെൻസ് എനിക്ക് തന്നതില് ഞാൻ വിചാരിച്ചതും കാളും സന്തോഷം എന്നിലേക്ക് ചേർന്ന് വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ച മക്കളെക്കാളും കൂടുതൽ മക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്റെ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ഹോസ്പിറ്റലിലായാലും പിന്നെ ഞാൻ പോകുന്ന സ്ഥലത്ത് നിന്നായാലും ഏത് ജില്ലയിലൊക്കെ എനിക്ക് ഫ്രണ്ട്സ് ഉണ്ടോ അവരൊക്കെ ഒരുവിധം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനിയും എത്തിച്ചേരാൻ കഴിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം അവർക്ക് ഒരുപാട് യാത്ര ചെയ്യാൻ പറ്റാത്ത മക്കളുണ്ട്. ഒരു കാര്യം എടുത്തു പറയാതിരിക്കാനും വയ്യ കേട്ടോ. എന്റെ ഒരു ഫ്രണ്ട് ഇന്ന് രാവിലെ 7 മണിക്ക് ഇവിടെ എത്തിക്കണു. അത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സന്തോഷം അല്ലാത്ത സന്തോഷത്തിന്റെ